ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പാറൂസ് ഡാനിയൽ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിനും വൈകുന്നേരം ചായയ്ക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പിയായ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ. അതിനായി നമുക്ക് റോസ്റ്റഡ് സേമിയ 2 കപ്പ്, കാഷ്യൂ നട്ട്, 1 സവോള, 1 തണ്ട് കറിവേപ്പില, 1 പച്ചമുളക്, കുറച്ച് റൈസിൻസ് ഇത്രയും വേണം. ആദ്യമായി നമുക്ക് പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൂടെ ഉറുദ് ദാൽ ഉണ്ടെങ്കിൽ ടേസ്റ്റാണ്. ഉണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതുമിട്ട് കടുക് പൊട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കാഷ്യൂ നട്ടും ബ്ലാക്ക് റൈസിൻസ് ആണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ യെല്ലോ റൈസിൻസും ആഡ് ചെയ്യാവുന്നതാണ്. അതുമിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റുക. ബ്ലാക്ക് റൈസിൻസ് എല്ലാം പൊങ്ങി വരുമ്പോൾ അതിലേക്ക് സവോള, അരിഞ്ഞു വച്ചിരിക്കുന്ന സവോള ആഡ് ചെയ്യാവുന്നതാണ്. കൂടെ തന്നെ പച്ചമുളകും ആഡ് ചെയ്ത് നല്ലതുപോലെ വഴറ്റുക. വഴണ്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് 1 തണ്ട് കറിവേപ്പില ആഡ് ചെയ്യാം. രണ്ട് കപ്പ് സേമിയയ്ക്ക് 3.5 കപ്പ് വെള്ളം എന്ന റേഷ്യോയിൽ നമുക്ക് ആവശ്യം അനുസരണം വെള്ളം ആഡ് ചെയ്യാവുന്നതാണ്. വെള്ളം തിളച്ചു വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് നല്ലതുപോലെ വെള്ളം തിളച്ചു വരുമ്പോൾ അതിലേക്ക് നമുക്ക് സേമിയ, വറുത്ത് വച്ച സേമിയ ആഡ് ചെയ്യാവുന്നതാണ്. സേമിയ എല്ലാം ഇട്ട ശേഷം പതിയെ മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. യോജിപ്പിക്കുമ്പോൾ തന്നെ വെള്ളമെല്ലാം വറ്റി വരുന്നത് കാണാം. ജസ്റ്റ് വേണമെങ്കിൽ ഒന്നെടുത്ത് സേമിയ വെന്തിട്ടുണ്ടോ ഇല്ലേ നോക്കാം. ഇല്ല എങ്കിൽ ആവശ്യാനുസരണം കുറേശ്ശെ വെള്ളം തളിച്ചു കൊടുത്ത് വേണം അതിൽ വേവിച്ചെടുക്കാൻ. ശേഷം നമുക്ക് കുറച്ച് തേങ്ങ മുകളിൽ വിതറി കൊടുക്കാം. വിതറി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക തേങ്ങയും. വെന്തിട്ടില്ല എങ്കിൽ ഇതുപോലെ വെള്ളം തളിച്ച് ഒന്നുകൂടി വേവിച്ചെടുക്കാം.
മൂടി വെച്ച് വേവിക്കുക. 5 മിനിറ്റിന് ശേഷം നോക്കുമ്പോൾ വെന്ത സേമിയ ഉപ്പുമാവ് റെഡി. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാനിവിടെ 2 പേർക്കുള്ള സേമിയ ഉപ്പുമാവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ്. താങ്ക് യു. ബൈ ബൈ. ഇഷ്ടമായാൽ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.